മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എപ്പോഴും ഫാസിനേറ്റ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതേപോലെ തന്നെ നമുക്കറിയാം നാസയുടെ ഒരു റോവറായിട്ടുള്ള പെർസിവറൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ചൊവ്വയിൽ പര്യവേഷണം നടത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. ഈ റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്ത സ്റ്റഡി പറയുന്നത് ചൊവ്വയിൽ നിന്നുള്ള ആദ്യത്തെ ശബ്ദങ്ങൾ അത് രേഖപ്പെടുത്തുകയും അത് അനലൈസ് ചെയ്യുകയും ചെയ്തൊരു സ്റ്റഡി പബ്ലിഷ് ചെയ്തു. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതുന്നു. അതായത് നിങ്ങൾക്കെല്ലാം അറിയാം, ഈ പെർസിവറൻസ് എന്ന് പറയുന്ന ഈ റോവർ, നാസയുടെ റോവർ 2021 ഫെബ്രുവരി മുതൽ ചൊവ്വയുടെ ഉപരിതലത്തിൽ സർവേ നടത്തുന്നതായിട്ട് അറിയാം. അതിൽ അത്തരത്തിലുള്ള ഈ റോവറിൽ ഘടിപ്പിച്ചേക്കുന്ന ഒരു സെൻസർ വഴി അതിൻ്റെ ആ ഗ്രഹത്തിൻ്റെ ഒരു ശബ്ദത്തിൻ്റെ ഒരു അന്തരീക്ഷം രേഖപ്പെടുത്തുകയും അത് അനലൈസ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഈ റിസർച്ചേഴ്സ് പറയുന്നത്. ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തേക്കുന്നത് ഫ്രഞ്ച് യൂണിവേഴ്സിറ്റിയിലുള്ള, അതായത് ടുലസി 3 എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയിലുള്ള റിസർച്ചേഴ്സും മറ്റ് ഇൻ്റർനാഷണൽ ടീംസും. ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കുറേയേറെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അവരുടെയൊക്കെ പേര് പറയുകയാണെങ്കിൽ കുറേ ടൈം എടുക്കും. പിന്നെ പൊതുവേ അവർ US നിന്നുള്ള, ഫ്രാൻസിൽ നിന്നുള്ള, പിന്നെ CNRS എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഉണ്ട്, SuperCam എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഉണ്ട്, തുടങ്ങി മറ്റ് പല ഓർഗനൈസേഷനും ചേർന്നിട്ടുള്ള സ്റ്റഡിയാണ് ഇത് പബ്ലിഷ് ചെയ്തേക്കുന്നത്. ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തത് വളരെ പ്രശസ്തമായിട്ടുള്ള സയൻസ് ജേണലിലാണ്. ഇതിൽ അവർ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ചൊവ്വയിൽ നിന്നുള്ള ശബ്ദങ്ങൾ ഈ വിശകലനം ചെയ്യുകയും പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തത് ഫ്രാൻസിൽ നിർമ്മിച്ച ഒരു SuperCam ഒരു ഇൻസ്ട്രുമെൻ്റ്, അതായത് ഒരു തരത്തിൽ എന്താ പറയുക, ഒരു ഹൈ സെൻസിറ്റീവ് സൗണ്ട് ക്യാപ്ചറിങ് ഇൻസ്ട്രുമെൻ്റ് ആണ്. അത് ഡെവലപ്പ് ചെയ്തത് ഫ്രഞ്ച് ബഹിരാകാശ ഏജൻസിയായ CNESഉം മറ്റ് യൂണിവേഴ്സിറ്റികളും ഒക്കെ ചേർന്നിട്ടാണത് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഇവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ 50 വർഷമായിട്ട് പലതരത്തിലുള്ള ഇൻ്റർപ്ലാനറ്ററി പേടകങ്ങളും ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്നുള്ള പിക്ചറുകൾ, ആയിരക്കണക്കിന് പിക്ചേഴ്സ് അയച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ശബ്ദം രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അത് ആദ്യമായി ചെയ്യുന്നത് ഈ ഒരു മിഷൻ്റെ, ഈ പെർസിവറൻസ് എന്ന് പറയുന്ന മിഷൻ്റെ സമയത്താണ്. അത് റെക്കോർഡ് ചെയ്യുകയും അത് അനലൈസ് ചെയ്യും. അതിൽ നിന്നുള്ള ശബ്ദത്തെപ്പറ്റി ആദ്യമായി ശാസ്ത്രലോകങ്ങൾക്കും മനുഷ്യനുമൊക്കെ കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കാര്യം. ഈ ഇൻസ്ട്രുമെൻ്റിൻ്റെ പേര് SuperCam എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഇത് റെക്കോർഡ് ചെയ്തത്. ഇതെന്ന് പറയുന്നത് ടൗലോസിലുള്ള ഞാൻ പറഞ്ഞ SuperCam എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ഫുൾ ഫോം ഉണ്ട് ഇതിന്. അത് ഞാൻ എഴുതിയിട്ടുണ്ട് ഇതിൽ, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ. അവർ ഈ ചൊവ്വയുടെ പര്യവേഷണത്തിന് വേണ്ടി അവരൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ള, വളരെ സ്റ്റേറ്റ് ഓഫ് ആർട്ട് ഒരു മൈക്രോഫോൺ ഡിസൈൻ ചെയ്തു. അതിൻ്റെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പേര്. ആ SuperCam എന്ന് പറയുന്ന ആ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ചിട്ടാണ് അവർ ഇത് ഇത് ക്യാപ്ചർ ചെയ്തേക്കുന്നത്. ഈ ഇൻസ്ട്രുമെൻ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട് US തന്നെ ലോസ് അലമോസ് നാഷണൽ ലബോറട്ടറി, പിന്നെ CNRS, അതായത് ആക്ച്വലി ഒരു ഫ്രഞ്ച് ഓർഗനൈസേഷനാണ്, പിന്നെ പല ഫ്രഞ്ച് യൂണിവേഴ്സിറ്റികളും കൺസോർഷ്യനും ഒക്കെ ചേർന്നിട്ടാണ് ഈ ഒരു ഇൻസ്ട്രുമെൻ്റ് ഡെവലപ്പ് ചെയ്തത്. പിന്നെ ഇത് ആദ്യമായി ക്യാപ്ചർ ചെയ്ത് അറിയാമല്ലോ, ഇത് ലാൻഡ് ചെയ്തത് 2021 ഫെബ്രുവരി 18 നെക്സ്റ്റ് ഡേ, അതായത് ഫെബ്രുവരി 19 തന്നെ ഈ പെർസിവറൻസ് എന്ന് പറയുന്ന ഈ പേടകം ആദ്യമായി തന്നെ ശബ്ദം രേഖപ്പെടുത്തുകയും ആ ശബ്ദത്തിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു 20 ഹെർട്സിനും 20 കിലോ ഹെർട്സിനും ഇടയ്ക്കുള്ള ഒരു ശബ്ദമാണ്. ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു സ്പെക്ട്രം എന്ന് പറയുന്നത് സാധാരണ മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന തരത്തിലുള്ള ശബ്ദമാണ്. പൊതുവേ നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ചൊവ്വ വളരെ നിശബ്ദമായിട്ടുള്ള ഒരു ഗ്രഹമാണെന്നാണ് എല്ലാവരും പൊതുവെ കരുതിയിരുന്നത്. പക്ഷേ ആ ഒരു ദിവസം തന്നെ, നെക്സ്റ്റ് ഡേ തന്നെ, അവർക്ക് ഇത്തരത്തിൽ ഒരു ശബ്ദത്തിൻ്റെ ഒരു അളവ് അറിയുന്ന തരത്തിലുള്ളൊരു ഡേറ്റ പ്രോസസ്സ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല ഈ റോവറിലുള്ള ഈ SuperCam എന്ന് പറയുന്ന ആ ഇൻസ്ട്രുമെൻറ്റ്, അത് ആക്ച്വലി ഒരു റോവറിൻ്റെ ഒരു ഹെൽത്തൊക്കെ അറിയാൻ വേണ്ടി റിസർച്ചേഴ്സ് ഉപയോഗിക്കുന്നത്. അതായത് ഈ റോവർ റൺ ചെയ്യുമ്പോൾ ഒരു ശബ്ദമൊക്കെ ഉണ്ടാകുമല്ലോ, അതിൻ്റെ പ്രവർത്തനത്തെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ സത്യത്തിൽ ഈ ഒരു SuperCam എന്ന് പറയുന്ന ഈ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതിനകത്തുള്ളൊരു ലേസറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് ഈ SuperCam. അതിൻ്റെ ഒരു പ്രത്യേകിച്ച് മറ്റ് സ്ഥലങ്ങളിൽ പാറകളിലൊക്കെ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഘാതത്തിൽ നിന്നൊരു ഷോക്ക് വേവ്സ് ഉണ്ടാവും, അതിൻ്റെ ഒരു ശബ്ദം. പിന്നെ അതോടൊപ്പം തന്നെ Ingenuity എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഹെലികോപ്റ്റർ മോഡ്യൂളുണ്ട്. അതെന്ന് പറയുന്നത് അത് ഈ എന്താ പറയുക, റോവറിൻ്റെ കൂടെ ഉള്ള അത് ഇങ്ങനെ പറക്കുകയൊക്കെ ചെയ്യും, അതിൻ്റെ ഡേറ്റ കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അതിൻ്റെ ശബ്ദമൊക്കെ അനലൈസ് ചെയ്യാനായിട്ടാണ് ഈ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ അന്തരീക്ഷത്തിലുള്ള ശബ്ദം, അതായത് കാറ്റടിക്കുമ്പോഴും മറ്റു തരത്തിലുള്ള ചൊവ്വയുടെ അന്തരീക്ഷത്തിലുള്ള ശബ്ദവും അവർക്ക് ഇതിലൂടെ ക്യാപ്ചർ ചെയ്യാൻ കഴിഞ്ഞു. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു മൈക്രോഫോൺ റോവറിൻ്റെ ഒരു സ്റ്റെലസ്കോപ്പായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ആരോഗ്യത്തെപ്പറ്റി, അതിൻ്റെ ഒരു പ്രവർത്തനത്തെപ്പറ്റിയും അതിൻ്റെ ഒരു
ശബ്ദത്തിൽ നിന്നാണ് അവർക്ക് അത് ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയുന്നത്. ഇതിൽ നിന്ന് പറഞ്ഞു ഈ ഡാറ്റ അനലൈസ് ചെയ്തപ്പോൾ അവർക്ക് റിസർച്ചേഴ്സിന് മനസ്സിലായത് ഭൂമിയെ അപേക്ഷിച്ച് ചൊവ്വയിൽ ശബ്ദത്തിൻ്റെ വേഗത കുറവാണെന്നാണ് റിസർച്ചേഴ്സ് പറയുന്നത്. അതായത് അവിടെ ഒരു 240 മീറ്റർ/സെക്കൻഡിലാണ് ശബ്ദം സഞ്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മുടെ ഗ്രഹത്തിൽ ഏകദേശം 340 മീറ്റർ/സെക്കൻഡിലാണ് ശബ്ദത്തിൻ്റെ ഒരു സ്പീഡ്. അതാണ് അവർ പറയുന്നത്. അതായത് നമ്മുടെ ഗ്രഹത്തെ അപേക്ഷിച്ച് അവിടെ സ്പീഡ് കുറവാണെന്നും പിന്നെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചൊവ്വയിലെ ശബ്ദത്തിന് 2 വേഗത ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ആ ഒരു വേഗത അതിൻ്റെ ഒരു ആവൃത്തി ഉണ്ടല്ലോ, അതിന് ഫ്രീക്വൻസി മാറുന്നതനുസരിച്ച് 2 തരത്തിലുള്ള സ്പീഡ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഏകദേശം ഒരു 240 ഹെർട്സിന് താഴെയുള്ള ആവൃത്തിയിലുള്ള ഫ്രീക്വൻസിയുള്ള ശബ്ദമാണെങ്കിൽ ഏകദേശം 240 മീറ്റർ/സെക്കൻഡിൽ യാത്ര ചെയ്യും. അത് അത്ര സ്പീഡിൽ സഞ്ചരിക്കും. അതേസമയം ആ ഒരു ഉണ്ടാകുന്ന ശബ്ദത്തിൻ്റെ ഒരു ആവൃത്തി എന്ന് പറയുന്നത് 250 മീറ്റർ/സെക്കൻഡിന് മുകളിലായിരിക്കും. അതായത് 240 ഹെർട്സിൽ മുകളിലാണെങ്കിൽ എന്നാണ് റിസർച്ചേഴ്സ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗണ്ട് അറ്റന്യൂഷൻ ഉണ്ടല്ലോ, അതായത് വായിലൂടെ ശബ്ദം സഞ്ചരിക്കുമ്പോൾ അതിങ്ങനെ ഡാമ്പനിങ് എഫക്റ്റ് മൂലം അതിൻ്റെ ഒരു ശക്തി കുറവല്ലോ, അത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ശബ്ദം ശോഷിച്ചു പോകുന്നൊരവസ്ഥ, വളരെ പെട്ടെന്ന് തന്നെ ശബ്ദം ദുർബലമാകുന്നൊരവസ്ഥ ഭൂമിയെ അപേക്ഷിച്ച് ചൊവ്വയിലുണ്ടെന്നാണ് റിസർച്ചേഴ്സ് പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നത്. ഈ ഡേറ്റ അനലൈസ് ചെയ്തതിൽ നിന്നാണ് അവർക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ പറയുന്നത് നമ്മൾ ഒരു 5 മീറ്റർ ഡിസ്റ്റൻസിൽ നിൽക്കുന്ന 2 പേര് തമ്മിൽ സംസാരിച്ചാൽ പോലും കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് റിസർച്ചേഴ്സ് പറയുന്നത്. അത്രത്തോളം തന്നെ സൗണ്ട് അറ്റന്യൂഷൻ ചൊവ്വയുടെ ഉപരിതലത്തിൽ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇതിനുള്ള റീസണായിട്ട് അവർ പറയുന്നത് ചൊവ്വയുടെ ഒരു അന്തരീക്ഷത്തിൻ്റെ ഒരു ഘടന നമുക്കറിയാമല്ലോ. നമ്മുടെ ഭൂമിയിൽ ഏകദേശം 0.04% മാത്രമേ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളൂ. അതേസമയം ചൊവ്വയിലാണെങ്കിൽ ഒരു 96% കാർബൺ ഡൈ ഓക്സൈഡാണ്. പിന്നെ അന്തരീക്ഷത്തിൻ്റെ ഒരു സമ്മർദ്ദം ഉണ്ടല്ലോ, അതായത് ഉപരിതലത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയറിക് പ്രഷർ, അത് ഭൂമിയെ അപേക്ഷിച്ച് ഒരു 170 മടങ്ങോളം കുറവാണ് ചൊവ്വയിൽ. അപ്പോൾ ഈ ഒരു റീസൺസ് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഈ സൗണ്ട് അറ്റന്യൂഷൻ ഉണ്ടാകുന്നതെന്നാണ് റിസർച്ചേഴ്സ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ അവർ അത് ലാൻഡ് ചെയ്ത് ഇത്രയും നാൾ കഴിഞ്ഞല്ലോ, ഈ ഒരു വർഷത്തിനകത്ത് തന്നെ ഈ ചൊവ്വയുടെ ഒരു ശബ്ദത്തെ പറ്റി അവിടുത്തെ ഒരു ശബ്ദപരിസ്ഥിതി, അതായത് അവിടുത്തെ ഒരു അത്തരത്തിലുള്ള 5 മണിക്കൂറോളം വരുന്ന റെക്കോർഡിങ് റിസർച്ചേഴ്സ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവരത് ഉപയോഗിച്ച് വളരെ അവിടെയുള്ള ഈ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ടർബുലൻസിനെ പറ്റിയൊക്കെ സ്റ്റഡി നടത്തിയിട്ടുണ്ട്. മുമ്പും ഇത്തരത്തിലുള്ള പബ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ സമയത്ത് വളരെ ലാർജറായിട്ടുള്ള ഏരിയയുടെ പറ്റിയാണ് ഈ ചൊവ്വയിൽ ഉണ്ടായിട്ടുള്ള ഈ ടർബുലൻസിനെ പറ്റി സ്റ്റഡി നടത്തിയിട്ടുള്ള പബ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷേ ഇത് ഈ റോവർ ലാൻഡ് ചെയ്ത് നടത്തിയിട്ടുള്ള സ്റ്റഡി എന്ന് പറയുന്നത് വളരെ ഷോർട്ടായിട്ടുള്ള ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ഫോക്കസ് ചെയ്ത് നടത്തുന്ന സ്റ്റഡി ആയതുകൊണ്ട് തന്നെ മുമ്പ് പബ്ലിഷ് ചെയ്ത സ്റ്റഡിയെ അപേക്ഷിച്ച് ഒരു 1000 മടങ്ങോളം തന്നെ ചെറിയ ഹൈ റെസൊല്യൂഷൻ സ്റ്റഡീസാണ് ഇതിലൂടെ അവർ പബ്ലിഷ് ചെയ്തേക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഈ സ്റ്റഡി ഉപയോഗിച്ചും ഇത്തരത്തിലുള്ള ഡേറ്റ ഉപയോഗിച്ച് അവർ ഭാവിയിലേക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഈ മൈക്രോഫോൺ ഈ ഡേറ്റ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ചൊവ്വയുടെ ഒരു ഗ്രഹാന്തരീക്ഷത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും ഇന്ന് റിസർച്ചേഴ്സ് ട്രൈ ചെയ്യുന്നത്. പിന്നെ ഭാവിയിൽ ഇത്തരത്തിലുള്ള മെഷീൻസ് കൂടുതലുണ്ടാകും. കുറേ കൂടെ നല്ല രീതിയിലുള്ള സ്റ്റേറ്റ് ഓഫ് ആർട്ട് മൈക്രോഫോണുകൾ ഘടിപ്പിച്ച് റോബോട്ടുകളുടെ മറ്റും സഹായം ഉപയോഗിച്ച് ചൊവ്വയെ പറ്റി നമുക്ക് കൂടുതൽ പഠിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയും ഈ റിസർച്ചേഴ്സ് പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റഡിയാണിത്. ഈ സ്റ്റഡി സപ്പോർട്ട് ചെയ്തത് അറിയാലോ നാസയും പിന്നെ ഫ്രഞ്ച് ഓർഗനൈസേഷനുമാണ്, അവരുടെ സ്പേസ് ഓർഗനൈസേഷനുമാണ് ഇത് സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഇത്തരത്തിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റഡി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലിലുള്ള മറ്റു വീഡിയോസ് കാണുക. മറ്റൊരു ദിവസം മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരെ നന്ദി, നമസ്കാരം.